ഇവിടെ ഇപ്പം നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ 0.5 താഴെയാണ് ഒട്ടുമുക്കാലം എന്ന് പറഞ്ഞാൽ ചത്ത മണ്ണാണ്. അപ്പോൾ ആദ്യം നമ്മുടെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ മണ്ണിനെ ഉത്തേജിപ്പിക്കുക, ജീവൻ കൊടുക്കുക. അതിന് നമ്മൾ കമ്പോസ്റ്റ് മുതലായ കാര്യങ്ങൾ നമ്മളിട്ട് അതിന് മണ്ണിന് ജീവൻ കൊടുക്കും. എന്നിട്ട് രണ്ടാമത് ജീവാണുക്കളെ കൊടുക്കും. ആവശ്യ ചെടികളുടെ ജീവാണുക്കൾ നമ്മൾ ലാബിൽ നിന്ന് ഒരുപാട് പേര് ലാബിൽ നമുക്ക് സുഡോമോണാസ് ഫ്ലൂറസൻസ് ഇതെല്ലാം നമുക്ക് കിട്ടും, ട്രൈക്കോഡ് പറഞ്ഞാൽ ലാബിൽ കിട്ടും. പക്ഷേ ഇതെല്ലാം നാടൻ പശുവിൻ്റെ ചാണകത്തിലുണ്ട്. അപ്പോൾ 5 പൈസ കൊടുക്കേണ്ട, പശു പാല് തന്നില്ലെങ്കിൽ കാളയാണെങ്കിലും ചാണകവും ഗോമൂത്രവും ചാവുന്നതുവരെ കിട്ടും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ ജൈവ കൃഷി, ഇല്ലെങ്കിൽ ജൈവപരമായിട്ടുള്ള കൃഷി എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റും വീട്ടിൽ, ഇല്ലെങ്കിൽ നമ്മുടെ കൃഷി സ്ഥലങ്ങളിൽ എത്രത്തോളം ജൈവപരമായിട്ടുള്ള കൃഷി ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിലാണ് ചർച്ച ചെയ്യുന്നത്. ആ ചർച്ച ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻഫർമേഷൻ നമുക്ക് തരാനായിട്ട് നമ്മളെ കൂടെയുള്ളത് മുൻ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട്, കൃഷി ഓഫീസറായിട്ട്, ഇല്ലെങ്കിൽ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് വിരമിച്ച ശ്രീകുമാർ സാറാണ്. സാറാണ് നമ്മൾ ഇന്ന് ചർച്ചയിലുള്ളത്. സാറാണ് നമുക്ക് ഇങ്ങനെ ഇൻഫർമേഷൻ തരുന്നത്. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള, ഒരുപാട് സ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ് ഉള്ള, ഒരുപാട് കൃഷി സ്ഥലങ്ങൾ കണ്ട എക്സ്പീരിയൻസ് ഉള്ള വലിയൊരു ആളാണ് ഇദ്ദേഹം. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. വെൽക്കം സർ. സർ, ആക്ച്വലി നമുക്കിവിടെ ഇപ്പം കൂടുതലും കണ്ടുവരുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. ഒരുപാട് അസുഖങ്ങൾ വെച്ച് നമ്മൾ ഇതുവരെ കേൾക്കാത്ത, അല്ലെങ്കിൽ കുട്ടിക്കാലത്തൊന്നും ഞാൻ പോലും കേൾക്കാത്ത കുറേ അസുഖങ്ങൾ ഇപ്പോൾ കയറി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഭക്ഷണത്തിൽ നിന്ന് വരുന്നതാണോ അതോ ഇങ്ങനെയില്ല നമ്മൾ യൂസ് ചെയ്യുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ കൂടുതലും ഈ കാർഷികപരമായിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മളെ ബലങ്ങളാണ്, അതിൽ നിന്ന് വരുന്നതാണോ അല്ലെങ്കിൽ അതിൻ്റെ കൂടുതലുള്ള രാസവളങ്ങളുടെ പ്രയോഗത്തിലാണോ, എങ്ങനെയാണ് അതിൻ്റെ എന്തെങ്കിലും കാരണങ്ങളായിട്ട് വരുന്നുണ്ടോ? ഭക്ഷണം വഴി നമുക്ക് അസുഖം വരില്ല, പക്ഷേ ഭക്ഷണം കാരണമായിക്കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സാധിച്ചില്ലെങ്കിൽ അസുഖം വരും. ശരീരത്തിൻ്റെ ആരോഗ്യം പുഷ്ടിപ്പെടുത്താനുള്ളതാണ് ഭക്ഷണം, നല്ല നല്ല ഭക്ഷണം. നിർഭാഗ്യവശാൽ ഇന്നത്തെ തലമുറയ്ക്ക് കൂടുതലും ഈ പ്രോസസ്ഡ് ഫുഡിലോട്ടൊരു താല്പര്യമുണ്ട്. ആ പ്രോസസ്ഡ് ഫുഡിൻ്റെ ഭാഗമായിട്ട് കുറേ കാലങ്ങൾ 1960 കാലങ്ങളിൽ നമുക്ക് ഉൽപ്പാദനം കൂട്ടണമെന്നുള്ള താല്പര്യം വന്നു. അപ്പോൾ രാസവളം ഇവിടെ വന്നു. രാസവളം വന്നപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ചെടികളെല്ലാം കൂടെ അസുഖങ്ങൾ കണ്ടു തുടങ്ങി. അപ്പോൾ അസുഖങ്ങൾക്ക് വേണ്ടി കീടനാശിനികൾ വന്നു, കുമിൾനാശിനികൾ വന്നു, ഇങ്ങനെ പല പെസ്റ്റിസൈഡും ഇവിടെ ഇമ്പോർട്ട് ചെയ്ത് തുടങ്ങി, ഇവിടെ ലൈസൻസ് കൊടുത്ത് ഉണ്ടാക്കിയും തുടങ്ങി. അപ്പോൾ ആ കാലയളവ് അത് കഴിഞ്ഞിട്ടാണ് ആൾക്കാർക്കെല്ലാം സർക്കാർ തന്നെ, ഇപ്പോൾ ഞാൻ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്ത ഒരാളാണ്, അപ്പോൾ എനിക്കറിയാം നമ്മൾ ഒരുപാട് പെർമിറ്റ് കൊടുക്കുക, സബ്സിഡി കൊടുക്കുക, ഈ കീടനാശിനിക്കും വളത്തിനും സബ്സിഡി കൊടുക്കുന്നൊരു ജോലി വന്നു. അപ്പോൾ ഇവരെ പ്രലോഭിപ്പിച്ച്, ഈ ജൈവ കൃഷി ചെയ്തുകൊണ്ടിരുന്ന കൃഷിക്കാരെ പ്രലോഭിപ്പിച്ച് അജൈവ കൃഷിയിലോട്ട് കൊണ്ടുവന്നതിന് വലിയ പങ്ക് സർക്കാരിനുണ്ട്. ഓക്കെ. അതിൻ്റെ ദൂഷ്യവശങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ ഒരു 10-60 വർഷം കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ ഇപ്പോൾ ശരിക്കും അത് നല്ലതല്ലേ, ഈ കൂടുതൽ നമ്മൾ രാസവളങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് നമുക്ക് കൂടുതൽ ബലങ്ങൾ കിട്ടും, പിന്നെ കീടങ്ങൾ പെട്ടെന്ന് നശിച്ചു പോകും എന്നുള്ള രീതിയിലുള്ള ഒരു പെട്ടെന്നുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ നമ്മളല്ല. അതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അതായത് ഈ രാസവളം ഇട്ടതുകൊണ്ട് വിളവ് കൂടുതൽ കിട്ടണമെന്നില്ല, അതൊരു വലിയ പ്രക്രിയയാണ്. ആക്ച്വലി കോസ്മിക് എനർജിയാണ് ഈ ജീവനെ നിലനിർത്തുന്നത്. ഓക്കെ. ഈ കോസ്മിക് എനർജിയും ഈ രാസവളമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. കോസ്മിക് എനർജി എന്ന് പറയുമ്പോൾ സൂര്യനാണ് ഈ ആഹാരം ഉണ്ടാക്കുന്നത്. അത് ഈ നമ്മുടെ ഇന്നത്തെ ഒരു തെറ്റായ ധാരണ, പല ശാസ്ത്രജ്ഞന്മാരുടെ ഇടയിലും കൃഷി ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലും ഒരു ധാരണ, നമുക്ക് നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ് ഇട്ട് കഴിഞ്ഞാൽ ചെടി അതുപോലെ വളരുമെന്ന്. അല്ല, ഇതൊന്നും ഇല്ലാതെ തന്നെ ചെടി വളരും. അതിനൊക്കെ ഒരുപാട് പരീക്ഷണങ്ങളും ഒരുപാട് എക്സ്പെരിമെൻറ്റ്സ് പ്രൂവ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഈ രീതിയിൽ കൃഷി ചെയ്യാൻ വേണ്ടി മണ്ണിന് ജീവൻ വേണം. ജീവനുള്ള മണ്ണിൽ കൃഷി ചെയ്താൽ നല്ല രീതിയിലുണ്ടാകും. അപ്പം നമുക്ക് പറയാൻ പറ്റൂ, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഒരു കൃഷി NPK കൊടുത്ത് വളർത്തുന്നതിനെക്കാട്ടി നല്ല രീതിയിൽ കാട്ടിൽ വളരുന്നുണ്ട്. കാട്ടിൽ ആരും വളവിട്ടിട്ടില്ല, ആരും NPK കൊടുക്കാറില്ല, ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ കാട്ടിൽ വളവ് കൂടുതൽ കിട്ടാൻ കാരണം പറഞ്ഞാൽ കാട്ടിലെ മണ്ണിന് ജീവനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാട്ടുതീ വന്ന് കാട് മുഴുവൻ കത്തിപ്പോയി കഴിഞ്ഞാൽ 4 വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതേ കാട് അവിടെ നിൽക്കും. അത് കാട് മണ്ണാണ് നിലനിർത്തുന്നത്. അപ്പോൾ ഇന്ന് അരിസ്റ്റോട്ടിൽ ഇന്ന് MS സ്വാമിനാഥനും പറയാറുണ്ട്, അരിസ്റ്റോട്ടിൽ 400 BC പറഞ്ഞു മണ്ണാണ് സസ്യങ്ങളുടെ ആമാശയം, സ്റ്റമക്ക്. അപ്പോൾ സോയിൽ ഇസ് ദി സ്റ്റമക്ക് ഓഫ് ദി പ്ലാന്റ്, അരിസ്റ്റോട്ടിൽ പറഞ്ഞാണ്. അതേ കാലയളവിൽ ജീവിച്ചിരുന്ന ആണ് പരാശരമുനി. പരാശരമുനിയുടെ കൃഷി പരാശരം എന്നൊരു പുസ്തകമുണ്ട്. അദ്ദേഹം വളരെ സ്പെസിഫിക്കായിട്ട്, ഇതിൽ നിന്ന് വളരെ സ്പെസിഫിക്കായിട്ട് പറയുന്നുണ്ട്, ഒരു കർഷകൻ്റെ ജീവിതം, അയാളുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ അയാളുടെ ലൈഫ് നിലനിർത്തുന്നത് ഈ മണ്ണ് തന്നെയാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് ഈ മൈക്രോബ്സ്, മണ്ണിലടങ്ങിയിരിക്കുന്ന ജീവാണുക്കളുടെ തോതാണ് തീരുമാനിക്കുന്നത് കർഷകൻ്റെ ജീവിതം എങ്ങനെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ അത്ര സ്പെസിഫിക്കാണ്. ഇന്ന് ശാസ്ത്രം എത്തി നോക്കിയെങ്കിലും ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഇതിന് 2500 വർഷം മുമ്പ് പരാശരം പറഞ്ഞ സ്ഥലത്ത് നമ്മളിന്ന് ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ. ഇന്ന് മൈക്രോബ്സ് എല്ലാം ഉണ്ടാക്കിയ കിഴിയിൽ നിന്നാണ് ജൈവ കൃഷി എന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുനടക്കുന്നത്. ഈ മൈക്രോബ്സ് എല്ലാം പണ്ടുമുണ്ടായിരുന്നു, ഇന്നുണ്ടായിരുന്നു. ഇന്ന് മൈക്രോബ്സിനെ മണ്ണിലിട്ട് കഴിഞ്ഞാൽ അതിന് വളരാനായിട്ടുള്ള ഒരു സാഹചര്യമില്ല, എന്ന് വെച്ചാൽ മണ്ണിന് ജീവനില്ല. ഈ ജീവനെ കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ് ജൈവ കൃഷിയിലുള്ളത്. ഈ ജീവൻ ഉദ്ദേശിക്കുന്നത് എന്താണ് ശരിക്കും? അതിൽ മണ്ണിൽ ജീവൻ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ, മണ്ണിന് ജീവനുണ്ടോ എന്ന് നമ്മൾ നോക്കുന്നത്
മണ്ണിൻ്റെ കരിയുടെ അംശം നോക്കിയിട്ടാണ്. ഓക്കെ, മണ്ണിൽ ഓർഗാനിക് കാർബൺ നമ്മൾ എവിടെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്താലും ആദ്യം അവർ നോക്കി എഴുതുന്ന ഓർഗാനിക് കാർബണാണ്. നിർഭാഗ്യവശാൽ ഒരുപാട് കർഷകർക്ക് മണ്ണിൻ്റെ കരിയുടെ അംശം അറിഞ്ഞിട്ട് എന്താണെന്ന് അറിഞ്ഞത്, അവരതിൽ എൻ പി കെ ആണ് നോക്കുന്നത്. എൻ പി കെ, പി എച്ച്, പുളിരസം, മണ്ണിൻ്റെ പുളി, പുളിരസമൊക്കെ പ്രധാനമാണ്. എൻ പി കെക്ക് വലിയ പ്രസക്തിയില്ല. ഞാൻ എൻ്റെ അനുഭവത്തിൽ എൻ പി കെക്ക് വലിയ പ്രസക്തി കണ്ടിട്ടില്ല. മണ്ണിൽ പ്രധാനമായിട്ടുള്ള മണ്ണിൻ്റെ കരി. അപ്പോൾ ഒരു 1.5 1.25 മുകളിൽ 1.5% കരിയുള്ള ഒരു മണ്ണാണെങ്കിൽ നമ്മളതിൽ ജൈവകൃഷി ചെയ്യാൻ പറ്റും. ഓക്കെ, പക്ഷേ ഇവിടെ ഇപ്പോൾ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ 0.5 താഴെയാണ് ഒട്ടുമുക്കാലം എന്ന് പറഞ്ഞാൽ ചത്ത മണ്ണാണ്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മുടെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ മണ്ണിനെ ഉത്തേജിപ്പിക്കുക, ജീവൻ കൊടുക്കുക. അതിന് നമ്മൾ കമ്പോസ്റ്റ് മുതലായ കാര്യങ്ങൾ നമ്മളിട്ട് അതിന് മണ്ണിന് ജീവൻ കൊടുക്കും. എന്നിട്ട് രണ്ടാമത് ജീവാണുക്കളെ കൊടുക്കും, ആവശ്യ ചെടികളെ ജീവാണുക്കൾ. നമ്മൾ ലാബിൽ നിന്ന് ഒരുപാട് പേര് ലാബിൽ നമുക്ക് സുഡോമോണാസ് ഫ്ലൂറസൻസ് ഇതെല്ലാം നമുക്ക് കിട്ടും, ട്രൈക്കോഡർമ ലാബിൽ കിട്ടും. പക്ഷേ ഇതെല്ലാം നാടൻ പശുവിൻ്റെ ചാണകത്തിലുണ്ട്. അപ്പോൾ 5 പൈസ കൊടുക്കേണ്ട പശു പാല് തന്നില്ലെങ്കിൽ കാളയാണെങ്കിലും ചാണകവും ഗോമൂത്രവും ചാവുന്നതുവരെ കിട്ടും. ഇവിടെ വലിയ ഈയിടയ്ക്ക് ഒരു വലിയ ഡിബേറ്റ് വന്നു, പലയിടത്തും പശുവിനെ കൊല്ലാൻ പാടില്ല, ഇവിടെ കേരളത്തിലാ നിയമമില്ല, കൊല്ലാൻ പാടില്ല, വയസ്സായ പശുവിനെ പോലും കൊല്ലാൻ പാടില്ല. അപ്പോൾ കൃഷിക്കാരൊക്കെ നശിച്ചു പോകും, പിന്നെ ഇവർക്ക് വരുമാനം പോകുമെന്ന് വെച്ചാൽ ഈ പാല് തീർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. പശു ചാകുന്നവരെ പശുവിൻ്റെ പ്രധാന വരുമാനം നാടൻ പശുവിൻ്റെ ചാണകവും ഗോമൂത്രമാണ്. അപ്പോൾ ആ ചാണകത്തിൽ ബാസിലിസ് സെപ്റ്റിലിസ് സൂഡോമോണാസ് ഫ്ലൂറസൻസ് ഫോസ്ഫറസ് സോളിബ്ലൈസിങ് ബാക്ടീരിയ ഇതെല്ലാം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ലാബിൽ നിന്ന്. ഇതെല്ലാം പശുവിൻ്റെ ചാണകത്തിലുണ്ട്, ട്രൈക്കോഡർമ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ പശുവിൻ്റെ ചാണകം കൊണ്ട് തന്നെ നമുക്ക് ഇതിനെ ഉത്തേജിപ്പിച്ചെടുക്കുക. ഓക്കെ, പശു ഇല്ലെങ്കിൽ, നാടൻ പശു ഇല്ലെങ്കിൽ ജൈവകൃഷി കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇത് മനസ്സിലാക്കിയത് റിട്ടയർ ചെയ്യുന്ന ശേഷം. ഈ പഴയ ഗുരു ആചാര്യന്മാരുണ്ട്, 10 ഇപ്പോഴെല്ലാം ഒരു 90-95 വയസ്സായി. ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ പോയിരുന്നു ഗുരുകുലം പോലെ. ഇവരൊന്നും ബി എസ് സി ഹരി ഒന്നും പഠിച്ചിട്ടുള്ളവരല്ല, അവരുടെ കൂടെ പഠിച്ചാണ് ഈ ശാസ്ത്രം കൈവരുന്നത്. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞ ഇതാണ്. ഇവിടെ ഒരു മിഥ്യാബോധമുണ്ട്, ജൈവകൃഷിക്ക് വില കൂടുതൽ കൊടുക്കണം, ചിലവ് കൂടുതൽ വേണം. തെറ്റാണ്. ജൈവകൃഷിയാണ് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതി, വില കുറച്ച് വേണം കൊടുക്കുക. പക്ഷേ സർക്കാരും കേന്ദ്ര സർക്കാരും വിശ്വസിച്ചിരിക്കുന്നതും എന്ന് വെച്ചാൽ ധനമുള്ളവരാണ് കൂടുതലും, കൂടുതൽ സമ്പാദിച്ചു, മരിക്കുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് അവർക്കറിയാം. അപ്പോൾ ജീവൻ എങ്ങനെ കൂടുതൽ നിലനിർത്താൻ വേണ്ടി ജൈവകൃഷി സാധനങ്ങളൊക്കെ, ഈ ധന പൈസ ഉള്ളവർ വാങ്ങിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് പൈസ കൂടുതലുള്ളതുകൊണ്ട് ഇതിന് സാധനങ്ങൾക്ക് വില കൂട്ടി വിൽക്കുകയാണ്. ഞാൻ മോശമെന്നല്ല പറഞ്ഞത്, പക്ഷേ ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിൽ സസ്റ്റൈനബിൾ, നമുക്ക് സസ്റ്റൈനബിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ജൈവകൃഷിയാണ്. വളരെ എളുപ്പം, ചെറിയ കാലം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഓക്കെ.